ഞാൻ 10 ദിവസമായിട്ടുള്ളൂ കല്യാണം കഴിച്ചിട്ട്. പ്രസവിച്ച ഓർത്തു നിന്ന് ചാടിച്ചു കൊടുന്നു, ഞാൻ ഷീറ്റിൻ്റെ ഓർത്ത് ഞാൻ കണ്ട് പ്രേമിച്ച് കെട്ടിയതും എന്നുള്ള ഒരു ഇതാണ് കാണുന്നത്. നമ്മളെ മക്കൾക്കും അതേമാതിരി തന്നെ നമ്മളെ ഫാമിലിയിൽപ്പെട്ട ഒരുപാട് ഞങ്ങൾ കുടുംബങ്ങളുണ്ട്. അതേമാതിരി തന്നെ ഞാൻ ഒരുപാട് മേഖലയിൽ വർക്ക് ചെയ്യുന്നതാണ്. ഞാൻ നിയമപ്രകാരം, ഇസ്ലാമിക നിയമപ്രകാരമാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ വിവാഹം കഴിച്ചു. അതിന് ആർക്കും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഇല്ല. രണ്ട് മഹലുകളും തമ്മിൽ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കല്യാണം, രണ്ട് മഹലും തമ്മിൽ തീരുമാനിച്ച കല്യാണം തന്നെയാണ്. നമ്മളങ്ങനെ പ്രേമിക്കുക സ്നേഹിക്കുക ഒന്നും ചെയ്തിട്ടില്ല. നല്ല വിഷമത്തിൽ തന്നെയാണ്. നല്ല വിഷമം എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത കാര്യം പറഞ്ഞുകൊണ്ട്, ഇല്ലത് പറയുകയാണെങ്കിൽ നമുക്കൊരു പ്രശ്നമല്ല, ഉള്ളത് പറഞ്ഞോട്ടെ നമുക്ക് ധൈര്യമല്ലേ. നമസ്കാരം, വള്ളവനാട് ന്യൂസിലേക്ക് സ്വാഗതം. കല്യാണം കഴിച്ചതിന്റെ പേരിൽ പുറത്തിറങ്ങാൻ പറ്റാതെ വധുവും വരനും പരസ്പര ഇഷ്ടത്തോടെ വിവാഹം ചെയ്തതിന്റെ പേരിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ തങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നതായി കാണിച്ചാണ് പെരിന്തൽമണ്ണ പട്ടിക്കാട് സ്വദേശിയും തിരൂർക്കാട് സ്വദേശിനിയും മങ്കട പോലീസിലും മലപ്പുറം സൈബർ സെല്ലിലും പരാതി നൽകിയത്. നമ്മളങ്ങനെ പ്രേമിക്കുക സ്നേഹിക്കുക ഒന്നും ചെയ്തിട്ടില്ല. നല്ല വിഷമത്തിൽ തന്നെയാണ്. നല്ല വിഷമം എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത കാര്യം പറഞ്ഞുകൊണ്ട്, ഇല്ലത് പറയുകയാണെങ്കിൽ നമുക്കൊരു പ്രശ്നമല്ല, ഉള്ളത് പറഞ്ഞോട്ടെ നമുക്ക് ധൈര്യമല്ലേ. ഞാൻ 10 ദിവസമായിട്ടുള്ളൂ കല്യാണം കഴിച്ചിട്ട്. പ്രസവിച്ച ഓർത്തു നിന്ന് ചാടിച്ചു കൊടുന്നു, ഞാൻ ഷീറ്റിൻ്റെ ഓർത്ത് ഞാൻ കണ്ട് പ്രേമിച്ച് കെട്ടിയതും എന്നുള്ള ഒരു ഇതാണ് കാണുന്നത്. നമ്മളെ മക്കൾക്കും അതേമാതിരി തന്നെ നമ്മളെ ഫാമിലിയിൽപ്പെട്ട ഒരുപാട് ഞങ്ങൾ കുടുംബങ്ങളുണ്ട്. അതേമാതിരി തന്നെ ഞാൻ ഒരുപാട് മേഖലയിൽ വർക്ക് ചെയ്യുന്നതാണ്. ഞാൻ നിയമപ്രകാരം, ഇസ്ലാമിക നിയമപ്രകാരമാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ വിവാഹം കഴിച്ചു. അതിന് ആർക്കും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഇല്ല. രണ്ട് മഹലുകളും തമ്മിൽ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കല്യാണം, രണ്ട് മഹലും തമ്മിൽ തീരുമാനിച്ച കല്യാണം തന്നെയാണ്. ഞാൻ രണ്ടാമത്തെ വിവാഹം കഴിച്ചാണ് ഈ സ്ത്രീ. ഞാൻ 10 ദിവസമായിട്ടുള്ളൂ കല്യാണം കഴിച്ചിട്ട്. പിന്നെ എൻ്റെ പേരിൽ കുറേ അപകീർത്തി പ്രശ്നങ്ങൾ, കാരണം ഇവൾ മോശക്കായി ചിത്രീകരിക്കലും പിന്നെ പ്രസവിച്ച ഓർത്തു നിന്ന് ചാടിച്ചു കൊടുന്നു, ഞാൻ ഷീറ്റിൻ്റെ ഓർത്ത് ഞാൻ കണ്ട് പ്രേമിച്ച് കെട്ടിയതും എന്നുള്ള ഒരു ഇതാണ് കാണുന്നത്. നമ്മളെ മക്കൾക്കും അതേമാതിരി തന്നെ നമ്മളെ ഫാമിലിയിൽപ്പെട്ട ഒരുപാട് ഞങ്ങൾ കുടുംബങ്ങളുണ്ട്. അതേമാതിരി തന്നെ ഞാൻ ഒരുപാട് മേഖലയിൽ വർക്ക് ചെയ്യുന്നതാണ്. ഞാൻ KFU വട്ടത്തൂർ മേഖല പ്രസിഡൻ്റാണ്, പട്ടിക്കാട് ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ പ്രസിഡൻ്റാണ്, ഞാൻ വ്യാപാരി വ്യവസായ സമിതിയുടെ ഖജാഞ്ചിയാണ്. അങ്ങനെ കുറേ മേഖലയിൽ തസ്തികയിൽ ഞാൻ പറയും. അതേമാതിരി AIP വട്ടത്തൂർ മേഖല ഭാരവാഹിയാണ്. ഒരുപാട് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഇതിനെ അപകീർത്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടായിരിക്കാം ഇത്തരം ആൾക്കാർ ഇതിൻ്റെ പിന്നാലെ പ്രവർത്തിച്ചിട്ടുണ്ടാകുക. ഞാൻ നല്ല രീതിയിൽ എൻ്റെ കുടുംബത്തെ കൊണ്ടു നടക്കുമായിരുന്നു. ഭാര്യയുണ്ട്, 2-3 മക്കളുണ്ട്, മക്കൾക്ക് പേരക്കുട്ടികളും കാര്യങ്ങളുണ്ട്. ഇതെല്ലാ വിവരങ്ങളും ഇവരെ അധരിപ്പിച്ചിട്ട് തന്നെയാണ് ഞാൻ വിവാഹം ചെയ്തിട്ടുള്ളത്. ഞാനൊരു സ്വകാര്യമായിട്ട് കൊണ്ടുപോവുകയോ ഞാനിതിന് മുമ്പ് പ്രേമിച്ച് നടക്കുകയോ ഒരാളും ഞങ്ങൾ പ്രേമിച്ച് നടക്കുന്നതായിരും കാണുന്നില്ല. പക്ഷേ ഈ വാട്സപ്പ് കോളിൽ എൻ്റെ അയൽവാസികളും മറ്റുള്ള കുറേ ഒരു ഏതൊരു സ്ത്രീയും എല്ലാവരും കൂടെ കൂടിയിട്ട് എൻ്റെ വീട്ടിൽ മോളെ പ്രസവിക്കാൻ നിൽക്കുന്നിടത്തു നിന്ന് ഞാൻ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി കല്യാണം കഴിച്ചു എന്നും അതേമാതിരി തന്നെ എൻ്റെ അയൽവാസി പറയുന്നത് അവിടെ അടുത്തുനിന്ന് ഒരു വീട്ടിൽ നിന്ന് കണ്ട് പ്രേമിച്ച് നടന്ന് പിന്നെ കല്യാണം കഴിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ആകെ കാണുന്നത് ഈ സ്ത്രീയെ ഒരു 10-12 ദിവസം 12 ദിവസമായിട്ടുള്ള കല്യാണം കഴിഞ്ഞിട്ട് 15 ദിവസം ഒരു 20 ദിവസത്തിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഇതെല്ലാം നടന്നിട്ടുള്ളത്. ഇതെല്ലാം സത്യമാണ്. ഇതെല്ലാം മീഡിയ ഞാൻ പറയുന്നതിൻ്റെ വിഷമവും സങ്കടവും കാരണം എന്താ വെച്ചാൽ, ഞാനൊരു പൊതുപ്രവർത്തകനാണ്. ഒന്നാമത് ഞാൻ എൻ്റെ ബിസിനസ്സും കാര്യങ്ങളും എൻ്റെ പ്രവർത്തനങ്ങളും ഒരുപാടുണ്ട്. ആ മേഖലയൊക്കെ എനിക്ക് സ്തംഭിച്ചു പോയിരിക്കുകയാണ്. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ഞാൻ വളരെ പ്രശ്നത്തിലാണ്. ഇതിൻ്റെ പേരിൽ എൻ്റെ മക്കളും ആദ്യ ഭാര്യ ഇതുവരെ പ്രശ്നം ഉണ്ടായാത്ത ആദ്യ ഭാര്യയും ഇതിൻ്റെ പേരിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ മോൻ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. ഈ സ്കൂൾ ഗ്രൂപ്പിലാണ് ഏറ്റവും കൂടുതൽ കയറിയിരിക്കുന്നത്. വേണ്ടാത്ത അനാവശ്യങ്ങളും, കല്യാണം കഴിക്കാത്തവരും അതേമാതിരി തന്നെ കല്യാണം കഴിക്കാൻ പാടില്ല എന്ന നിയമം ഒന്നുമില്ലല്ലോ. അങ്ങനത്തെ നിയമവ്യവസ്ഥയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടല്ല കല്യാണം കഴിക്കുന്നതും. ഞാൻ നിയമപ്രകാരം, ഇസ്ലാമിക നിയമപ്രകാരമാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ വിവാഹം കഴിച്ചു. അതിന് ആർക്കും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഇല്ല. രണ്ട് മഹലുകളും തമ്മിൽ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കല്യാണം, രണ്ട് മഹലും തമ്മിൽ തീരുമാനിച്ച കല്യാണം തന്നെയാണ്. പക്ഷേ ഈ അപകീർത്തിപ്പെടുത്തലും അതേമാതിരി തന്നെ മറ്റുള്ളവരെ മോശത്തരാക്കിയിട്ട് നമ്മളെ ഒന്നും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരൊക്കെയോ ഇതിൻ്റെ മുന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്കെതിരെ ഞാൻ പോലീസ് സ്റ്റേഷനിലും സൈബർ സെല്ലിലും കോടതിയിലും ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. നമ്മളങ്ങനെ പ്രേമിക്കുക സ്നേഹിക്കുക ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ 14 വർഷമായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യാൻ പോണ ആൾ തന്നെയാണ്. നമുക്ക് ഇതുവരെയായിട്ട് മാനം കിട്ടിട്ടില്ല. ഇപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം വന്നു. അത് ആരായാലും ഇനിയിപ്പോൾ ഒരു ആണ് പെണ്ണും വോയിസ് വിട്ടിട്ടുണ്ട്. അത് നിയമത്തിൻ്റെ മുന്നിൽ തന്നെ കൊണ്ടുവരണം. അത് ഞങ്ങൾ ഏത് നിലക്കാണെങ്കിലും അത് ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചേക്കണം. നല്ല വിഷമത്തിൽ തന്നെയാണ്. നല്ല വിഷമം എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത കാര്യം പറഞ്ഞുകൊണ്ട്, ഇല്ലത് പറയുകയാണെങ്കിൽ നമുക്കൊരു പ്രശ്നമല്ല, ഉള്ളത് പറഞ്ഞോട്ടെ നമുക്ക് ധൈര്യമല്ലേ. ഇല്ലാത്തത് പറഞ്ഞോട്ട് നമുക്ക് നല്ല ബുദ്ധിമുട്ടില്ല തന്നെ. പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത പ്രയാസം തന്നെ. കാരണം ഈ വോയിസൊക്കെ ഇങ്ങനെ വാട്സപ്പ് കൂടി ഇങ്ങനെ വരുമ്പോൾ ഓരോന്ന് ചോദിക്കുമ്പോൾ നമുക്കതിൻ്റെ ആയിട്ടുള്ള ബുദ്ധിമുട്ടില്ലേ. കാരണം നമ്മളിതുവരെയായിട്ട് മാനം കിട്ടിട്ടില്ല.
നമ്മളെ മാന്യതായിട്ട് തന്നെ ജീവിച്ചിരിക്കണത്. നമ്മൾ പ്രേമിക്കാനൊന്നും പോയിട്ടില്ല. നമ്മൾ മാനമനൊക്കെ വീട്ടിൽ വന്ന് ഉമ്മയും ഉപ്പിയൊക്കെ അറിഞ്ഞുകൊണ്ട് പള്ളി മുഖാന്തരം അറിഞ്ഞ് നിൽക്കാതെ കല്യാണമാണ്. അല്ലാതെ ഒളിച്ചോടി പോവേ സ്നേഹിച്ചേ നമ്മളങ്ങനെ പുറത്തൊക്കെ ഒരു ജോലിക്ക് പോകുന്നൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കിങ്ങാണ്ട് പറഞ്ഞങ്ങാണ്ട് ചെയ്തതാണ്. അപ്പം അതിനുള്ളൊരു പരിഹാരങ്ങൾ കിട്ടോളം ഞങ്ങളത് നടക്കും. പെരിന്തൽമണ്ണ പട്ടിക്കാട് ചുങ്കം സ്വദേശിയായ സൈനുൽ ആബിദ് എന്ന കുഞ്ഞുട്ടിയും തിരൂർക്കാട് ഓരാടംപാലം സ്വദേശിനിയായ സുഹറ ദമ്പതികളുമാണ് വിവാഹം കഴിച്ചതിന്റെ പേരിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ തങ്ങളെപ്പറ്റി അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ വോയിസ് ക്ലിപ്പും ഫോട്ടോയും പ്രചരിപ്പിക്കുന്നതിനെതിരെ രംഗത്ത് വന്നത്. ഇതിനെതിരെ ദമ്പതികൾ മങ്കട പോലീസിലും മലപ്പുറം സൈബർ സെല്ലിലും പരാതി നൽകിയിട്ടുണ്ട്. അപകീർത്തിപ്പെടുത്തൽ കാരണം തന്റെ ഭാര്യ ഏറെ മാനസിക വിഷമത്തിലായെന്ന് സൈനുൽ ആബിദ് പറയുന്നു. 11 ദിവസം മുൻപാണ് സൈനുൽ ആബിദ് സുഹറയെ വിവാഹം കഴിച്ചത്. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമായിരുന്നു. വിവാഹ ദിനത്തിലെടുത്ത ഫോട്ടോയും ഒരു വോയിസും വിട്ടാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇവർക്കെതിരെ അപകീർത്തിപരമായ പ്രചരണങ്ങൾ നടക്കുന്നത്. ന്യൂസ് ഡെസ്ക്, വള്ളുവനാട് ന്യൂസ്.